ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു ജേണി ഓഫ് റോസ്. ഇന്ന് ഒന്ന് രണ്ട് അപ്ഡേറ്റ്സ് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഞാനൊരു റിയൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു പ്ലാൻ ചെയ്തത്, പക്ഷേ ഒരു അപ്ഡേറ്റ്സ് വന്നതുകൊണ്ട് ജസ്റ്റ് ഷെയർ ചെയ്യാണ്. എക്സ്പ്രസ് എൻട്രി ഡ്രോയിൻ്റെയും പിന്നെ ട്രാവൽ റെസ്ട്രിക്ഷൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം എനിക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിൽ 40,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എല്ലാ ആൾക്കാർക്കും സബ്സ്ക്രൈബ് ചെയ്തതും വീഡിയോ കാണുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും ആയ എല്ലാ ആൾക്കാർക്കും താങ്ക്സ്, നന്ദി, സ്നേഹം. ഓക്കെ, മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ കാര്യം, എക്സ്പ്രസ് എൻട്രി ഡ്രോ വിളിച്ചിട്ടുണ്ട്. പോൺഷ്യൽ നോമിനി ക്ലാസ് PNP ആയിട്ടുള്ള ആൾക്കാർക്ക്, PNP ഓൾറെഡി കിട്ടിയ ആൾക്കാർ, എക്സ്പ്രസ് എൻട്രിയിൽ ഓൾറെഡി ഫയലുള്ള ആൾക്കാർക്ക് മാത്രമുള്ള ബെനിഫിറ്റ് ആണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഏറ്റവും കൂടുതൽ ഇൻവിറ്റേഷൻ കൊടുത്താണ് ഈ അടുത്ത കാലത്ത് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുള്ള ഡ്രോ ആണ്. 940 ലാർജസ്റ്റ് പോൺഷ്യൽ നോമിനി കാറ്റഗറിയിലുള്ള ഡ്രോ എവർ ആണ് കൺസിഡർ ചെയ്യുന്നത്. വളരെ വലിയ നമ്പേഴ്സ് തന്നെയാണ്. ഇതിന്റെ മുന്നേ 500 അതിന്റെ മേലെ വിളിച്ചത് നമുക്കറിയാം, പക്ഷെ ഇത് 940 ഇൻവിറ്റേഷൻ ആണ് കൊടുത്തത്. ഇതിന്റെ കട്ട് ഓഫ് സ്കോർ 711 ആണ്, 711 ആണ് ഇതിന്റെ കട്ട് ഓഫ് സ്കോർ. അപ്പോൾ 711 മേലെയുള്ള ആൾക്കാർക്ക്, 711 ഉള്ള ആൾക്കാർക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കും. പോൺഷ്യൽ നോമിനി കാറ്റഗറിയിൽ ഓൾറെഡി നമുക്ക് PNP കിട്ടിയ ആൾക്കാർക്ക് എക്സ്പ്രസ് എൻട്രി വഴി കിട്ടാനുള്ള കാര്യങ്ങളാണ്. നോക്കണം, ഇപ്പോഴും ഓൾ പ്രോഗ്രാംസ് ഡ്രോ വിളിച്ചിട്ടില്ല, വെയിറ്റ് ചെയ്യാണ്. ട്രാവൽ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളെല്ലാം ഓക്കെ ആയി വരുമ്പോൾ വിളിക്കാനുള്ള ചാൻസ് വരുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റ്സ് ട്രാവൽ റെസ്ട്രിക്ഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. February 16, 2021 09:06:30 UTC എക്സാക്ട് ടൈം ആണ് ടൈം ബ്രേക്കിംഗ് റൂൾ പ്രകാരമുള്ള ടൈം. അതായത് ഈ സെയിം സ്കോർ വരുമ്പോൾ 711 വരുന്ന ആൾക്കാർ, 711 മേലെ വരുന്ന ആൾക്കാർ കുഴപ്പമില്ല, 711 വരുവാണെങ്കിൽ ഈ ആ സെയിം സ്കോർ വരുന്ന രണ്ട് പേരുണ്ടെങ്കിൽ ഈ സമയത്തിൻ്റെ ഉള്ളിൽ അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ് ഇന്നാകാൻ പറ്റും. അല്ലാതെ ഇതിന് ശേഷം 712 അതിൻ്റെ മേലോട്ട് വരുന്ന അല്ല പറയുന്നത്. ഇത് സെയിം ടൈ ആയി വരുമ്പോൾ ഈ മെത്തേഡിലാണ് എടുക്കുക. കഴിഞ്ഞ വീഡിയോസിൽ ആരോ ചോദിച്ചിട്ടുണ്ട് എക്സാക്ട് എന്താണ് ടൈ ബ്രേക്കിംഗ് റൂള്. അതായത് സെയിം സ്കോർ വരികയാണെങ്കിൽ മാത്രം ടൈ ബ്രേക്കിംഗ് റൂള് അപ്ലൈ ചെയ്യും. ഒരു ചെറിയ പ്രൊഡിക്ഷൻ, അടുത്ത ഡ്രോസ് ദിസ് എ ചാൻസ് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് തന്നെ വീണ്ടും വിളിക്കും, പക്ഷേ സ്കോർ നല്ല രീതിയിൽ കുറയാനുള്ള ചാൻസ് ഉണ്ട്, കട്ട് ഓഫ് സ്കോർ കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ കിട്ടിയൊരു കാര്യമാണ്, അപ്പോൾ അതിനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമതായിട്ട് മറ്റൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്, ട്രാവൽ റെസ്ട്രിക്ഷൻസ് പലതും വലിയ രീതിയിൽ തന്നെ കാനഡ റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ അത് മോഡിഫൈ ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇന്നലെ ഒട്ടോവയിൽ നിന്ന് വന്ന ന്യൂസ് പ്രകാരം അങ്ങനെയാണ് പറയുന്നത്. ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ പ്രകാരം ഈ ജൂലൈ, അടുത്ത മാസം ജൂലൈ സ്റ്റാർട്ട് അല്ലെ മിഡ് ആകുമ്പോഴേക്ക് ട്രാവൽ റെസ്ട്രിക്ഷൻ പല രീതിയിൽ അവർ റെഡ്യൂസ് ചെയ്യാനുള്ള കാര്യമുണ്ട്. അതിൽ ഏറ്റവും വലിയ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് കനേഡിയൻസിന്, കനേഡിയൻ സിറ്റിസൺ ഇല്ലെങ്കിൽ കനേഡിയൻ പെർമനൻറ്റ് റെസിഡൻറ് ഹോൾഡേഴ്സിന് ട്രാവൽ ചെയ്ത് വരുമ്പോൾ 14 days, ഇപ്പം എല്ലാ ആൾക്കാർക്കും 14 days ക്വാറന്റൈൻ ഉണ്ട്, അത് ഒഴിവാക്കാനുള്ള ചാൻസാണ് വരുന്നത്. ഫുള്ളി വാക്സിനേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, രണ്ട് കോഴ്സ്, അതായത് ഫസ്റ്റ് ഡോസും സെക്കൻഡ് ഡോസും കിട്ടിയ ആൾക്കാർക്ക് ട്രാവലേഴ്സിന് കാനഡയിൽ വരുമ്പോൾ, കനേഡിയൻ സിറ്റിസൺ ഇല്ലെങ്കിൽ പെർമനൻറ്റ് റെസിഡൻറ് ഹോൾഡേഴ്സ്, അവർക്ക് അത് ഒഴിവാക്കാനുള്ള ചാൻസ്. നല്ല കാര്യമാണ്, കനേഡിയൻസ് ഓൾറെഡി ഉള്ള ആൾക്കാരെല്ലാം കഴിഞ്ഞ ആൾക്കാർക്ക് അടുത്തടുത്ത മാസങ്ങളിൽ അത് ഒഴിവാക്കാൻ, ക്വാറന്റൈൻ ഡയറക്റ്റ് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയ ആൾക്കാർക്ക് ഡയറക്റ്റ് വീട്ടിലേക്ക് പോകാനുള്ള സാധ്യതയാണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ ഉള്ള ഒരു വീഡിയോസിലെ മറ്റൊരു അപ്ഡേറ്റ്സും പറഞ്ഞിരുന്നു, ക്വാറന്റൈൻ, ഹോട്ടൽ ക്വാറന്റൈനെ ഒഴിവാക്കാനുള്ള ചാൻസ് COVID-19 അഡ്വൈസറി കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ അപ്ഡേറ്റ്സ് വന്നിട്ടില്ല, ഒരു വീഡിയോ വരുന്നുണ്ട്, അതിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഇതാക്കാം, ഒരു വെയിറ്റ് ചെയ്യാണ്. ഫൈനൽ കൺഫർമേഷൻ ഈ എല്ലാ കാര്യത്തിൻ്റെ ഇപ്പം അടുത്ത് തന്നെ വരാനുള്ള ചാൻസ് ഉണ്ട്, അപ്പോൾ അത് വരുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കുറേ ഹോട്ടൽ ക്വാറന്റൈന്, 3 ദിവസം എന്ന് പറഞ്ഞാൽ വലിയ പൈസ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതാണ്. നാട്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും PR ഹോൾഡേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും 3 ദിവസം ഹോട്ടൽ നല്ല പൈസ പോകുന്നതാണ്. അതിനുശേഷം വീണ്ടും അഡീഷണൽ ആയിട്ട് 11 ദിവസം അല്ലാതെയും സ്റ്റേ കണ്ടെത്തണം. അപ്പം അത് ഒഴിവാക്കാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷേ അതിന് ഫൈനൽ അപ്ഡേറ്റ്സ് വന്നിട്ടില്ല, അത് ഇപ്പോൾ തന്നെ വരാനുള്ള ചാൻസ് ഉണ്ട്, അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിന് മാത്രം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, മെയിൻ ആയിട്ടുള്ള വീഡിയോസ് നാളെ മുതൽ വരുന്നതാണ്, ഓൾറെഡി പ്രിപ്പയർ ചെയ്താണ്, അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യും. മറ്റൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, നാളെ മുതൽ നമ്മളെ റീ ഓപ്പൺ സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യാണ്, ഒണ്ടാരിയിലെല്ലാം നാളെ മുതലാണ് പല ഷോപ്പുകളും കാര്യങ്ങളും നമുക്ക് പോകാൻ പറ്റും, സ്റ്റാർട്ട് ചെയ്യും. നോൺ എസൻഷ്യൽ ആയിട്ടുള്ള പലതും ഓപ്പൺ ചെയ്യുന്നുണ്ട്, നല്ല കാര്യം.
ഇന്നത്തേക്ക് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്തായാലും കമൻറ്റ് ചെയ്യണം, റിപ്ലൈ തരുന്നതാണ്, ഇല്ലെങ്കിൽ അടുത്തടുത്ത വീഡിയോസിൽ ആഡ് ചെയ്യും. താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു. ജെനിയം ഫ്രോസ്.